ಹರೇಕಳದ ಮಲ್ಲಾರ್ ಎಜುಕೇಷನಲ್ ಸೊಸೈಟಿ ಇದರ ವತಿಯಿಂದ ಸಾಧಕರಿಗೆ ಸನ್ಮಾನ ಸಭಾ ಕಾರ್ಯಕ್ರಮ ಮಲ್ಲಾರ್ ಪದವು ಮೈದಾನದಲ್ಲಿ ನಡೆಯಿತು. ಜಿಲ್ಲಾ ಮಟ್ಟದ ಉತ್ತಮ ಶಿಕ್ಷಕ ಪ್ರಶಸ್ತಿ ಪುರಸ್ಕೃತರಾದ ಎಂಎಚ್ ಮಲ್ಲಾರ್, ರಾಧಾಕೃಷ್ಣ ರಾವ್ ಹಾಗೂ ಪತ್ರಕರ್ತ ಅನ್ಸಾರ್ ಇನೋಳಿ ಅವರನ್ನು ಸನ್ಮಾನಿಸಲಾಯಿತು. ಮುಹಿಯುದ್ದೀನ್ ಜುಮಾ ಮಸೀದಿ ಖತೀಬ್ ಮೊಹಮ್ಮದ್ ಹನೀಫ್ ಫೈಜಿ ಕಾರ್ಯಕ್ರಮವನ್ನು ಉದ್ಘಾಟಿಸಿದರು. ನಂತರ ಮಾತನಾಡಿದ ಅವರು, ಸಾಧಕರನ್ನ ಗುರುತಿಸಿ ಗೌರವಿಸುವ ಮೂಲಕ ಮುಂದಿನ ತಲೆಮಾರಿಗೂ ಅವರ ಆದರ್ಶಗಳನ್ನು ಪರಿಚಯಿಸಿ ಮುಂದುವರಿಸುವುದು സംഘടനಗಳ ജവാബ്ദാരി ಅಂತ ಹೇಳಿದರು. ഇതുപോലത്തെ പ്രയത്നങ്ങൾ നമ്മുടെ നാടിൽ അഭിമാനകരമായി നമുക്ക് അവർ കാഴ്ചവെക്കുമ്പോൾ ഇത്തരം ആളുകളെ പ്രോത്സാഹിപ്പിക്കേണ്ടത് നമ്മുടെ ബാധ്യതയാണ്. പക്ഷേ ഇത്തരം പ്രോത്സാഹനങ്ങളിലൂടെ ഇനിയുള്ള ഒരു തലമുറക്കും അത് പ്രചോദനം എന്ന നിലക്കാണ് ഈ പ്രോഗ്രാം ഇവിടെ സംഘടിപ്പിക്കുന്നതും ഇത്തരത്തിൽ ആദരിക്കപ്പെടുന്നതും. ഈ അധ്യാപക രംഗത്തുള്ള എംഎച്ച് മലാറും അതുപോലെ തന്നെ രാധാകൃഷ്ണറാവും ഈ പത്രധർമ്മത്തിലൂടെ തൻ്റെ കഴിവ് തെളിയിച്ച അൻസാർ ഇനോളിയിലൂടെ ഞാൻ ഇപ്പോൾ കണ്ട് മനസ്സിലാക്കിയത്, അവരിൽ വിനയം എന്ന ഒരു മുദ്ര അവരിൽ അടിയുറച്ചിട്ടുണ്ട്, താഴ്മ അവരിൽ അടിയുറച്ചിട്ടുണ്ട്. ഈ താഴ്മയിലൂടെ ഏതൊരു വ്യക്തിയും മുന്നോട്ട് ഗമിക്കുമ്പോൾ അവർ അറിയാതെ അവർക്ക് പ്രശസ്തികൾ കടന്നു വരും. ഇത്തരം പ്രശസ്തികൾ കടന്നു വന്ന കൂട്ടത്തിൽ നമ്മുടെ ഈ അഭിമാനകരമായ മൂന്ന് പേരും ഇവിടെ നമ്മുടെ വേദിയിലിരിക്കുമ്പോൾ ಈ ಸಂದರ್ಭದಲ್ಲಿ ಎಂಇಎಸ್ ಅಧ್ಯಕ್ಷ ಎಸ್ಎಂ ಇಸ್ಮಾಯಿಲ್, ಎಂಇಎಸ್ ಗೌರವಾಧ್ಯಕ್ಷ ಮೊಹಮ್ಮದ್ ಮುಸ್ತಾಫಾ ಮಲಾರ್, ಪ್ರಧಾನ ಕಾರ್ಯದರ್ಶಿ ಜಾಯಿದ್ ಮಲಾರ್, ಮುಸ್ಲಿಂ ಜಮಾಅತ್ ಒಕ್ಕೂಟದ ಸಂಚಾಲಕ ಅಬ್ದುಲ್ ರಸಾಕ್ ಸೇರಿದಂತೆ ಮತ್ತಿತರರು ಉಪಸ್ಥಿತರಿದ್ದರು.